കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട പ്രിയ മക്കളെ, നിങ്ങളുമായി പങ്കിടുന്നത് ഒരു ദൈവവചനമാണ്. വചനം ഇപ്രകാരം പറയുന്നു: സകലവും ശോധന ചെയ്ത് നല്ലത് മുറുകെ പിടിക്കുകയും. 1 തെസ്സലോനിക്കർ 5-ാം അധ്യായം 21-ാം വചനം. ഈ വചനം നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുപോലുള്ള വചനങ്ങൾ നോട്ടിഫിക്കേഷനായി ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും ക്ലിക്ക് ചെയ്യുകയും ചെയ്യണം. ലൈക്ക് ചെയ്യാനും മറന്നുപോകരുത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോലെ. ഇനി ഒരു ഗാനം കേൾക്കാം. അനുഗ്രഹത്തിനധിപതി അനന്തകൃപാ തരുന്നതി അനുദിനം നിൻ പദംഗതി അടിയാനു നിൻ കൃപ മതി. എൻ്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി തീരുന്നു. സാധു ഞാനീശോണിതന്നിൽ ക്ലേശി ഏതും കാര്യമില്ല എൻ്റെ ഉള്ളം ചെല്ലുന്നു. വൈഷമ്യമുള്ളേതുകൊണ്ടു കരകയറി നടകൊള്ളു. രക്ഷകനൻ കാലുകൾ ഏകാമാ തീർന്നൻ പാതയിൽ ഞാൻ മാനിനെ ഓടിടുന്നു. ആരുമേ നീങ്കില്ലെന്നോ ഞാൻ തീർന്നിരുന്നു. മാനസതീര കൊണ്ടോ കേറിപ്പ എൻ്റെ നിത്യ സ്നേഹിതന്മാർ ദൈവദൂത സംഘമാത്ര ഇപ്പോഴവർ ദൈവമുമ്പിൽ സേവയായി. ദുഃഖിതനായി ഓടിപ്പോയി ഞാൻ മരുഭൂവിൽ കിടന്നു. എന്നെ ഓർത്തു ദൈവദൂത ഏറ്റവും സ്നേഹചൂടോമായി സാധു അന്ധനായി തീർന്നിടല്ലേ ദൈവമേ. നാളെയെ കൊണ്ടൻ മനസ്സിൽ യവലേശം ഭാരമില്ല. ഓരോ നാളും ദൈവമെന്നെ പോറ്റും. കാക്കകളെ വിചാരിപ്പീൻ, വിതയില്ല കൊയ്ത്തുമില്ല. ദൈവമാവയ്ക്കായി വേണ്ടതെല്ലാം ഈ പുഷ്പങ്ങൾക്കു അവൻ ശോഭ നൽകും. പത്മദ്വീപിൽ ഏകനായി ഞാൻ വസിച്ചാൽ സ്വർഗം തോറാൻ എൻ്റെ പ്രിയൻ വന്നിടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോലെ. സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുകയും ചെയ്താൽ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.